ആയിക്കൂട്ടുകാരെ, ഇന്നത്തെ റെസിപ്പി മോദകത്തിന്റെയാണ്. അപ്പൊ നമുക്ക് എന്തായാലും റെസിപ്പിയിലേക്ക് കടന്നാലോ. ആദ്യമേ തന്നെ ഒരു ഗ്ലാസ് മുഴുവനായിട്ട് ഞാൻ പയറെടുത്ത് കഴുകി കുറേ നേരം കുതിർത്ത് വെച്ച ശേഷം കുക്കറിലിട്ട് 4 വിസിൽ വരുന്നത് വരെ നന്നായി വേവിച്ചെടുക്കാം. അപ്പൊ തന്നെ നമുക്ക് വേറൊരു പാത്രം എടുത്തിട്ട് മെയിനായിട്ട് നമ്മൾ മൈദ, മഞ്ഞപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, വെള്ളം ചേർത്ത് നന്നായിട്ടൊരു ബജ്ജി മുക്കുന്ന ബാറ്ററിനനുസരിച്ച് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കുക. അപ്പം ഇതിൽ നമ്മൾ മുക്കിയിട്ടായിരിക്കും നമ്മൾ അവസാനം പൊരിച്ചെടുക്കാം. ഇപ്പം നമ്മളിത് കണ്ടോ, പയർ നന്നായിട്ട് വെന്ത് ഉടങ്ങി വന്നിട്ടുണ്ട്. വേറൊരു പാൻ എടുത്തിട്ട് ആ പയർ ആഡ് ചെയ്ത് ഉള്ള വെള്ളവും കൂടെ നമുക്ക് നന്നായിട്ട് ചൂടാക്കി അത് കളയാം. എന്നിട്ട് നമ്മൾ ഇവിടെ ഒരു 150 ഗ്രാം അളവ് ശർക്കര ഉരുക്കി അരിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു, അത് ആഡ് ചെയ്ത് അത് നന്നായിട്ട് ഈ ഒരു പയറിൽ പിടിച്ചു വരുമ്പോഴത്തേക്കും നമുക്ക് അടുത്ത ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ 1 മിനിറ്റ് ആകുമ്പോൾ തന്നെ നന്നായിട്ട് കുറുകി വരും. അപ്പോൾ അടുത്ത സാധനം, അതായത് ഇവിടെ എടുത്തു വെച്ചിരിക്കുന്ന ചുക്കാണ്, കുറച്ച് ലേശം ആഡ് ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ കുറച്ച് ഏലക്ക, അതും കൂടെ നന്നായിട്ട് ചതച്ചിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ്, കുറച്ചും കൂടെ ടേസ്റ്റ് എൻഹാൻസിങ് സാധനമാണ് തേങ്ങ. അപ്പം വേണ്ടുവോളം വേണമെങ്കിൽ നമുക്ക് ആഡ് ചെയ്യാം. അപ്പം നിങ്ങൾ ആവശ്യത്തിന് ആഡ് ചെയ്തിട്ട് ഈ ബോൾ എടുക്കുന്ന വരുവാകുമ്പോഴത്തേക്കും നമ്മുടെ ഫില്ലിങ്സ് റെഡിയാം. അടുത്ത് നമുക്ക് ഫ്രൈ ചെയ്യാനുള്ള പരിപാടിയിലേക്ക് കിടക്കാം. ഒരു പാൻ എടുക്കുക, ഇവിടെ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്, ഒരു ടേസ്റ്റ് ഉണ്ട് കേട്ടോ വെളിച്ചെണ്ണ ഉപയോഗിക്കാനായിട്ട് ട്രൈ ചെയ്യാം. അപ്പം അതിലേക്ക് നമ്മൾ നമ്മളുടെ ഈ മിക്സ് ബോളാക്കിയതിന് മൈദയുടെ ആ ഒരു മിശ്രിതത്തിൽ മുക്കി പൊരിച്ചെടുക്കുക. അപ്പം അത്രേ ഉള്ളൂ, സിമ്പിളാണ് കേട്ടോ. അപ്പോൾ തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ട് പൊരിച്ചെടുക്കുക. അപ്പോഴേക്കും നമ്മുടെ സ്വാദിഷ്ടമായിട്ടുള്ള വൈകിട്ട് കുട്ടികൾ വീട്ടിൽ വരുമ്പോൾ എളുപ്പം ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു ഡിഷ് റെഡിയാണ്.